हरे कृष्ण गुरु जी, प्रणाम गुरु जी। हरे कृष्ण। कृष्ण माता जी, हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത് കൃപണമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുന്മിലിതം യേനം തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവ് ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം താം ച ഹേ കൃഷ്ണാകരുണ സിന്ധു ദീനബിന്ദോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേർച്ചാദ്ഭാസന്തിഭ്യവജ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ राम राम हरे हरे. हरे कृष्ण प्रभात की जय, गुरुदेव की जय, गौरी वैष्णव भक्तर की जय. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു, പ്രണാമം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഉപദേശാമൃതം സ്റ്റാർട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് ഇന്നത്തെ നമുക്ക് ഇതൊരു 11 ശ്ലോകങ്ങളാണ് ഉപദേശാമൃതത്തിലുള്ളത്. നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഉപദേശാമൃതത്തിനെ പറ്റി പറയുന്നത് വളരെ സിമ്പിളാണ്. ഒരു ചെറിയൊരു പുസ്തകമാണത്. ഒരു ഏകദേശം ഒരു 11 ശ്ലോകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു പുസ്തകമാണ് ഉപദേശാമൃതം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇത് രചിക്കുന്നത് നമുക്കറിയാം, രൂപഗോസ്വാമിയാണ് ഇത് രചിക്കുന്നത്. 6 ഗോസ്വാമികളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രൂപഗോസ്വാമി നമുക്കറിയാം. രൂപഗോസ്വാമിയാണ് അത് രചിക്കുന്നത്. അത് പിന്നെന്താണ് വിവർത്തനം ചെയ്യുന്നുണ്ട് ആര്? എ.സി. ഭക്തിവേദാന്ത സ്വാമി വിവർത്തനം. അതാണ് നമ്മൾ പഠിക്കുന്ന ഗ്രന്ഥം. അപ്പൊ അതിൽ തന്നെ എന്ന് വെച്ചാൽ ഉപദേശാമൃതം എന്ന് പറയുമ്പോൾ തന്നെ ഉപദേശം പ്ലസ് അമൃതം, അതായത് ഒരിക്കലും നശിക്കാത്തത് എന്നാണ് ശരിക്കും ഉപദേശാമൃതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിന്റെ ഗുണം എന്ന് പറയുമ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കക്കാർക്കും അല്ലെങ്കിൽ ഉന്നത തലത്തിലുള്ളവർക്കും ആർക്കാണെങ്കിലും ഇത് ഉപകാരമാണ്. തുടക്കക്കാർക്കാണെങ്കിലും അതുപോലെ അതായത് ഇത് എപ്പോഴും നിലനിൽക്കുന്നതാണ്. ഉന്നതലത്തിലെത്തിയാലും എനിക്കിത് ആവശ്യമില്ല എന്നല്ല, ഇത് തുടക്കക്കാർക്കാണെങ്കിലും ഇത് ഉന്നതലത്തിലുള്ളവർക്കും ഒരേപോലെ ഉപകാരമുള്ളതാണ് എന്നാ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ആത്മീയ ജീവിതത്തിലും അപ്പൊ അതുപോലെ തന്നെ ലൗകിക ജീവിതത്തിലും നമ്മൾ എങ്ങനെ പെരുമാറണം, ആത്മീയ ജീവിതത്തിലേക്ക് വരുന്നാലും അതേപോലെ തന്നെ ഭൗതിക ജീവിതത്തിലാണെങ്കിലും നമ്മൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ പുരോഗമിക്കണം, അല്ലെങ്കിൽ ലൗകിക ജീവിതത്തിൽ എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഈ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കും. കാരണം എന്താണ്, നമുക്കറിയാം, നമ്മൾ വളരെ സിമ്പിളായിട്ട് എപ്പോഴും പറയാനുള്ള കാര്യം തന്നെയാണ് ഭൗതികത കുറയ്ക്കുക, അപ്പൊ എന്താണ് ആത്മീയത കൂട്ടുക, അല്ലെങ്കിൽ ആത്മീയത കൂട്ടുമ്പോ ഭൗതികത കുറയും. അപ്പൊ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ശരിക്കും ഈ ഗ്രന്ഥത്തിൽ 11 ശ്ലോകം ഉള്ളത്. വളരെ ചെറിയൊരു ബുക്കാണ്, പക്ഷെ ഇത് വളരെ ആവശ്യമാണെന്ന് പറഞ്ഞു. കാരണം എന്താണ്, ഇത് ലൗകിക ജീവിതത്തിലും അതേപോലെ തന്നെ ആത്മീയ ജീവിതത്തിനും വളരെയധികം പ്രയോജനപ്പെട്ടതാണ് എന്ന് പറയുന്നത്. നമുക്കറിയാം 6 ഗോസ്വാമിമാരുണ്ടെന്ന് അറിയാം അല്ലെ. നമ്മളിതില് ആത്മീയമായിട്ട് നമുക്കൊരു വൃന്ദാവനത്തിൽ വെച്ച് 6 ഗോസ്വാമിമാരാണ് വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ഗോസ്വാമിയാണ് രൂപഗോസ്വാമി. രൂപഗോസ്വാമിയാണ് ശരിക്കും എന്താണ് എല്ലാവരും നിയന്ത്രിച്ചിരുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട്. അതായത് 6 ഗോസ്വാമിമാരെ എല്ലായിടത്തും നിയന്ത്രണങ്ങളൊക്കെ രൂപഗോസ്വാമി. അതിൻ്റെ അർത്ഥം ആര് വലുത് ചെറുതെന്നല്ല, ഒരു ജനറൽ ആയിട്ട് പറയുമ്പോൾ. അപ്പൊ അവിടെ നമുക്കറിയാം 6 ഗോസ്വാമിമാരിൽ തന്നെ മെയിൻ ആയിട്ടുള്ളതാണ് രൂപഗോസ്വാമി, പിന്നെന്താണ് സനാതന ഗോസ്വാമി, പിന്നെ ജീവഗോസ്വാമി, പിന്നെ രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ് ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഇങ്ങനെ 6 ഗോസ്വാമികൾ ഉണ്ടായിരുന്നു. എവിടെ?
വൃന്ദാവനത്തിൽ അവരെന്താണ് ചെയ്തിരുന്നത്? അവിടുത്തെ നമുക്കറിയാം പല ക്ഷേത്രങ്ങൾ പുനരുജ്ജീവിക്കുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുക, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ എഴുതുക, ഗ്രന്ഥങ്ങൾ സ്വീകരിക്കുക, മറ്റുള്ളവർക്ക് കറക്റ്റായിട്ട് അത് പറഞ്ഞു, ഇങ്ങനത്തെ വലിയ ഡ്യൂട്ടീസ് ആണ് ചൈതന്യ മഹാപ്രഭു ആർക്ക് കൊടുത്തിരുന്നത്? രൂപഗോസ്വാമിയും അവിടുത്തെ 6 ഗോസ്വാമികൾക്കും കൊടുത്തിരുന്നത്. അപ്പൊ രൂപഗോസ്വാമി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഗോസ്വാമി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞത് നമുക്കറിയാം. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാലോ എല്ലാവർക്കും. ആരെങ്കിലും അറിയോ? ഒന്ന് പറയോ ഗോസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക അല്ലെ. അപ്പൊ രൂപഗോസ്വാമി എല്ലാവരും പറകിൽ നോക്കിയ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ഇങ്ങനെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഗോസ്വാമി അവസ്ഥയിൽ എത്തണം, അതിനു വേണ്ടിയാണ്. അപ്പൊ ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും എന്താണ്? ചുരുക്കി പറഞ്ഞ ഇവരെല്ലാവരും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തികളാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാത്ത ഒരു വ്യക്തിക്കും ആത്മീയമായിട്ടുള്ള പുരോഗതി ഉണ്ടാവില്ല. അതാണ് ചുരുക്കി പറഞ്ഞത്. അതാണ് ഉപദേശാമൃതത്തിന്റെ മെയിൻ കണ്ടന്റ്. അത് തന്നെയാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ ഏതൊക്കെ ഇന്ദ്രിയങ്ങളാണ് എങ്ങനെയൊക്കെയാണ് നിയന്ത്രിക്കേണ്ടത് എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അതേപോലെ നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻസ് രൂപഗോസ്വാമിന് ഈ ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുള്ളൂ. ആ ഗ്രന്ഥം രചിച്ചു, പിന്നെ എന്താണ് പ്രഭാസ്വാമി അത് വ്യാഖ്യാനിച്ച് നമുക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അപ്പൊ രൂപഗോസ്വാമിയുടെ ജീവിതം ജനറൽ ആയിട്ടൊന്ന് രൂപഗോസ്വാമി എന്ന് പറയുമ്പോൾ രൂപഗോസ്വാമിയുടെ ജീവിതത്തിന് പറഞ്ഞത് അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചെന്ന് പറഞ്ഞത്. സാരസ്വത എന്ന ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അത് കർണാടകയിലുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ തന്നെയാണ് അദ്ദേഹം ജനിച്ചത്. അവിടെ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി അവര് ജ്യേഷ്ഠാനിയന്മാരായിരുന്നു, രണ്ടുപേരും സഹോദരങ്ങളായിരുന്നു. അവര് അവിടെ ജനിച്ചു. അവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഓട്ടോമാറ്റിക് ആയിട്ടും ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മുൻഗണന അവർക്ക് കൊടുത്തിരിക്കുകയല്ല. അപ്പൊ അവർക്ക് അങ്ങനത്തെ ശാസ്ത്രീയ ഗ്രന്ഥങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും അല്ലാതെ അവർക്ക് ഉണ്ടായിരുന്നതാണ്. അതാണ്. പക്ഷെ എന്താണ് നമുക്കറിയാം മുഗളന്മാരുടെ കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളും പല രീതിയിലും സംഭവിച്ചു. അങ്ങനെ എന്താണ് ഇവര് സനാതന ഗോസ്വാമിയെയും അതേപോലെ തന്നെ രൂപഗോസ്വാമിയെയും ആരാണ് നമ്മളെ നവാബ് ഹുസൈൻ എന്ന് പറഞ്ഞത്. നവാബ് ഹുസൈൻ അവരെ മന്ത്രിമാരാക്കാണ് ശരിക്കും. അപ്പൊ അതോടുകൂടി അവരെ മന്ത്രിമാരാക്കുകയും ചെയ്തു. അതോടുകൂടി അവരെ പേര് മാറ്റുകയും ചെയ്യുന്നു. അവരുടെ പേരുകളാണ് ദബീർ ഖാസും സക്കീർ മാലിക് എന്ന് പറഞ്ഞ അവരുടെ പേരുകൾ മാറ്റാണ്. മുസ്ലിം ആക്കി എന്ന് പറയുന്നതായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പേര് മാറ്റി അവരെന്താണ് അവരെ ഹുസൈൻ ഷായുടെ തന്റെ രാജ്യത്തിന്റെ മന്ത്രിമാരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ പക്ഷെ ഇവർക്ക് അത് ഉണ്ടായി കഴിഞ്ഞാലും ഇവര് അവർ അത്ര നല്ല പൊസിഷനാണ്. രണ്ടുപേരും ശരിക്കും പറഞ്ഞ മന്ത്രിമാരുടെ പൊസിഷനാണ്. ഒരാള് ധനമന്ത്രിയും ഒരാള് ആഭ്യന്തരമന്ത്രിയായിരുന്ന പറഞ്ഞിട്ടത്. അപ്പൊ അങ്ങനെ രണ്ടുപേരും അങ്ങനെ പോയിരുന്നിരുന്ന ഇവരുള്ളിൽ എപ്പോഴും ഏത് സമയമുണ്ട് ഭഗവാനെ കണക്ട് ചെയ്യാനുള്ള ആഗ്രഹം അവരെപ്പോഴും ഉള്ളിലുണ്ട്. കാരണം അവരൊരു അങ്ങനെ കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ളൂ, അത് മാത്രം ആഗ്രഹിച്ചതാണ്. അങ്ങനെ ഇവര് എന്താണ് ഇങ്ങനെ എപ്പോഴും ആഗ്രഹിച്ചു. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായിട്ട് രൂപഗോസ്വാമി കണ്ടുമുട്ടുന്ന സ്ഥലമാണ് രാമകേളി എന്ന് വെച്ച് പ്രയാഗ് ആദ്യം രാമകേളിയിൽ വെച്ചും പിന്നെ പ്രയാഗിൽ വെച്ചും കണ്ടുമുട്ടാണ് ചെയ്യുന്നത്. അവിടെ തൊട്ടാണ് ശരിക്കും സ്റ്റാർട്ട് ആവുന്നത് ശരിക്കും എന്താണ് ഉപദേശാമൃതം. അപ്പൊ അങ്ങനെയാണ് ഉപദേശാമൃതത്തിന്റെ സ്റ്റാർട്ടിങ്. അതായത് ഉപദേശാമൃതം മാത്രമല്ല പല ഗ്രന്ഥങ്ങളും നമുക്കറിയാം രൂപഗോസ്വാമി രചിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗ്രന്ഥമാണ് രൂപഗോസ്വാമി. അപ്പൊ രൂപഗോസ്വാമി രചിച്ച ഗ്രന്ഥം അതായത് ഉപദേശാമൃതം അത് രചിക്കാനുള്ള ഒരു കാരണം ഉണ്ടായിട്ടെന്നാ പറയുന്നത്. ആ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജീവഗോസ്വാമി. കാരണം ജീവഗോസ്വാമി അറിയാം. ജീവഗോസ്വാമി എന്ന് പറയുന്നത് രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും ഒരു ജ്യേഷ്ഠനും കൂടി ഉണ്ട്. ആ ജ്യേഷ്ഠന്റെ മകനായിരുന്നു ജീവഗോസ്വാമി. അപ്പൊ ജീവഗോസ്വാമിക്കും ഇതേപോലെ തന്നെ തീർച്ചയായിട്ടും വളരെ ഉന്നതമായ പണ്ഡിതനാണ്. ഭഗവാനിൽ വിശ്വാസമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, വളരെ ഉയർന്ന അറിവുള്ള വ്യക്തി തന്നെയാണ് ജീവഗോസ്വാമി. അങ്ങനെ ഗോസ്വാമി അവിടെ ഉള്ള ഒരു സ്ഥലത്ത്, അതായത് പ്രത്യേകിച്ച് വൃന്ദാവൻ ആ ഭാഗത്ത് തന്നെ നടന്നൊരു സംവാദത്തിൽ ഒരു പണ്ഡിതനെ തോൽപ്പിക്കുകയുണ്ടായി. അയാളെ പണ്ഡിതം അവർ സംസാരിക്കുമല്ല, അങ്ങനെ ജയിക്കാൻ ഇടയായി. അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല? രൂപഗോസ്വാമിക്ക് രൂപഗോസ്വാമി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മൾ ജയം പരാജയം എന്നുള്ള സബ്ജക്റ്റ് ആത്മീയതയിൽ ഇല്ല. അപ്പൊ നീ അങ്ങനെ ചിന്തിച്ചല്ലോ, ഇത്രയും കാര്യങ്ങൾ നിനക്ക് അറിഞ്ഞിട്ട് നീ അങ്ങനെ ചിന്തിച്ചല്ലോ എന്നുള്ള ചിന്താഗതി അത് വെച്ചിട്ട് രൂപഗോസ്വാമി പറയാണ് അവനെ, അതായത് ജീവഗോസ്വാമിയെ അദ്ദേഹം അവിടുന്ന് മാറ്റാണ് ചെയ്യുന്നത്. പിന്നെ വളരെ ബുദ്ധിമുട്ടാണ് ജീവഗോസ്വാമി ജീവിച്ചിരുന്നത്. മീൻസ് അയോധ്യയിൽ നിന്നും പെട്ടെന്ന് അയോധ്യ ദേശത്തിൽ അവിടെ നിന്ന് മാറ്റാണ് ചെയ്യുന്നത്.
പിന്നീട് സനാതന ഗോസ്വാമി ഇടപെട്ടിട്ടാണ് ജീവഗോസ്വാമിയുടെ അവസ്ഥയെ പറ്റി രൂപഗോസ്വാമിയോട് പറയാൻ ഇങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടായിരുന്നൊക്കെ പറയുമ്പോ പിന്നെ ാണ് എന്താ ചെയ്യുന്നത്, രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് 11 ഉപദേശമുള്ള കൃതി നൽകാണ്. ഒരു ഗോസ്വാമി എന്നുള്ള പൊസിഷനിൽ നമ്മൾ എത്തണമെങ്കിൽ ഈ 11 കാര്യങ്ങൾ നമ്മൾ നിശ്ചയമായിട്ടും സ്വീകരിച്ചിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 11 കത്തുകൾ അല്ലെങ്കിൽ 11 ഉപദേശങ്ങളാണ് ശരിക്കും ജീവഗോസ്വാമിക്ക് രൂപഗോസ്വാമി കൊടുത്ത 11 ശ്ലോകങ്ങളാണ് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിക്കുന്നത്. അപ്പൊ അതിൽ ബേസിക് ആയിട്ട് തിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ് ആത്മീയമായിട്ടുള്ളതും അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ളതും ഭൗതികമായിട്ടും ആത്മീയമായിട്ടും നമ്മൾ എങ്ങനെയാണ് വളരേണ്ടത്, അത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഈ 11 കാര്യങ്ങള് 11 ശ്ലോകങ്ങളിൽ കൂടെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ 11 ശ്ലോകത്തെ തന്നെ വീണ്ടും ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകത്തിന് ജനറൽ ആയിട്ട് പല കാര്യങ്ങളും 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകത്തിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിൽ 1 തൊട്ടുള്ള 7 വരെ ശ്ലോകത്തെ വൈദ്യ സാധന ഭക്തി, നമ്മൾ ഭക്തിരസാമൃതത്തിൽ ഇൻഡയറക്റ്റായിട്ട് നാം പഠിച്ചു കഴിഞ്ഞു. വൈദ്യ സാധന ഭക്തിനെ പറ്റിയാണ് 1 തൊട്ടുള്ള 7 ശ്ലോകങ്ങളിൽ പറയുന്നത്. ഇതിൽ ചുരുക്കി പറഞ്ഞു വന്നു കഴിഞ്ഞാലേ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നിയമങ്ങൾ പാലിക്കുക, അതേപോലെ തന്നെ നാമം ജപിക്കുക. നമ്മൾ നിയമങ്ങൾ പാലിച്ച് നാമം ജപിച്ച, അതേപോലെ തന്നെ ഭക്തന്മാർ അതായത് ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാരിൽ നിന്ന് അവർ പറയുന്നതിനനുസരിച്ച് ഭക്തി ചെയ്യാം. അതേപോലെ തന്നെ ശാസ്ത്ര കൽപ്പനകൾ അല്ലെ, ശാസ്ത്രത്തിൽ എങ്ങനെയാണ് പറഞ്ഞത് അതനുസരിച്ച് എന്നിട്ട് ഭക്തിയിൽ താല്പര്യം ഉണ്ടാക്കാം. ഇത്തരം കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് 1 തൊട്ട് 7 ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. എന്താണ് നിയമങ്ങൾ, കറക്റ്റായിട്ട് നിയമങ്ങൾ, ജീവിതത്തിൽ ചില നിയമങ്ങൾ ഉണ്ടല്ലേ, ആ നിയമങ്ങൾ പാലിച്ചും അതേപോലെ തന്നെ നാമജപത്തിനായാലും നിയമങ്ങൾ ഉണ്ടല്ലേ, ആ നിയമങ്ങൾ പാലിച്ചും അതെങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അത് ഉയർന്ന ഭക്തന്മാരോട് ചോദിച്ച് മനസ്സിലാക്കി ശാസ്ത്രങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ള ആ ശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കുക. അങ്ങനെ ഭക്തിയിൽ താല്പര്യം ഉണ്ടായി വരുന്ന ഒരു ഘട്ടം, അല്ലെങ്കിൽ താല്പര്യം ഉണ്ടാക്കുക. അതാണ് വൈദ്യസാധന ഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് 1 തൊട്ട് 7 വരെ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അത് ചുരുക്കി പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ തെറ്റുകൾ കുറയ്ക്കുക, അതുപോലെ ശരികൾ കൂട്ടുക, അതാണ് പറഞ്ഞത്. അടുത്ത ഘട്ടമാണ് രാഗാനുഭക്തി. അതായത് 8ാമത്തെ ശ്ലോകം പറയുന്നത് രാഗാനുഭക്തിയാണ്. വൈദ്യസാധന ഭക്തി കഴിഞ്ഞ് രാഗാനുഭക്തിയിലേക്ക് കടക്കുന്ന പാഠം. ഭഗവാനോട് സ്വാഭാവികമായിട്ടുള്ള ഒരു അനുരാഗം തോന്നുന്ന സമയം, ഭഗവാനോട് നമുക്ക് എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ഭഗവാനോട് അനുരാഗം തോന്നും. അതാണ് രാഗാനുഭക്തി എന്ന് പറയുന്നത്. അത് 8ാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്. പിന്നെ വരുന്നത് 9 തൊട്ട് 11 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത് ഭക്തിയുടെ ഉന്നത തലങ്ങളെ കുറിച്ച് വിവരിക്കുകയാണ്. നമ്മൾ പല തരങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭക്തിയുടെ ഉന്നത തലം നമ്മൾ ഭക്തിരസാമൃത പഠിച്ചപ്പോൾ പല തലങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അതിനെ തന്നെ പറ്റി വിവരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉയർന്ന തലത്തിലെത്തുന്ന പറയുന്നത് എന്താണ്, ഈ സത്വഗുണത്തിലേക്ക് മിനിമം നമ്മൾ എന്താണ് ആത്മീയതയിലേക്ക് കടക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ എവിടെ എത്തണം, രജോ തമോ ഗുണത്തിൽ നിന്ന് സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ കടക്കണം അല്ലെ. ആ സാത്വിക ഗുണത്തിലേക്ക് ഉയർന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നമ്മൾ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ സാധിക്കൂ. അതായത് സത്വഗുണത്തിലേക്ക് ഉയർന്നാലേ നമുക്ക് എന്താണ് നമ്മൾ ഇന്ദ്രിയങ്ങളെയും അതേപോലെ തന്നെ മനസ്സിനെയും നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ സാത്വികമായിട്ടുള്ള ഗുണത്തിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അങ്ങനെ ഉയർന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് ബാക്കി അടുത്ത സ്റ്റെപ്പിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധ ഗുണം അടുത്ത ലെവലിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ എന്ന് പറയുന്നതോടാണ് ഈ അധ്യാത്മീയ ഉപദേശാമൃതം ക്ലോസ് ആവുന്നത്. ഹരേ കൃഷ്ണ. ഇതിനാണ് ഇതിന്റെ ഒരു ജനറൽ ആയിട്ടുള്ള കാര്യം. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഓക്കെ, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് പറഞ്ഞത്. ഇനി നമുക്ക് സ്ലൈഡിലേക്ക് കിടക്കാം.
അപ്പൊ നമ്മൾ തുടങ്ങണതിന് മുന്നേ നമുക്കറിയാം ശ്രീ രൂപഗോസ്വാമിയാണ് ഇത് രചിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഒന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ പ്രഭാത സ്വാമിയുടെ പറ്റിയുള്ള എന്താണ് പാതാരംഗങ്ങളിൽ എപ്പോഴും അഭയം എന്നുള്ള രീതിയിൽ, അതായത് ആര് പറയുന്നതാണ്? പ്രഭാത സ്വാമി ചൈതന്യദേവന്റെ ആഗ്രഹപൂർത്തിക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രസ്ഥാന സ്ഥാപനം ചെയ്ത രൂപഗോസ്വാമി പ്രഭാതർ അദ്ദേഹത്തിന്റെ പാതാരങ്ങളിൽ എനിക്ക് എപ്പോഴും അഭയം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പൊ ഇതിപ്പോ നമ്മൾ പറഞ്ഞ പോയിന്റ്സുകളൊക്കെ തന്നെയാണ്. ഇത് നമ്മൾ പറഞ്ഞു രാമകേളി അല്ലെങ്കിൽ യോഗ ഇതൊക്കെ പറഞ്ഞ പോയിന്റ്സുകളാണ് ജനറൽ ആയിട്ടുള്ളത്. രൂപഗോസ്വാമി രചിച്ച പല കൃതികളാണ്. ഒന്നാണ് ഉപദേശാമൃതം, വിദഗ്ധമാധം, ലളിതമാധവം, ഭക്തിരസാമൃതം ഒക്കെ രൂപഗോസ്വാമി രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ് വൈദിക സാധന ഭക്തിയെ പറ്റിയൊക്കെ പറഞ്ഞ്, കാരണം ഓരോ ശ്ലോകങ്ങളിലെ ഒരു സെക്ഷനായിട്ട് എടുത്തിട്ട് പറയാണ്. അപ്പൊ ബേസിക് ആയിട്ട് ഉപദേശാമൃതം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉപദേശാമൃതത്തിന്റെ ഒരു കൺസെപ്റ്റ് ആയിരിക്കും എന്ന് പറയാൻ പറ്റും. ഇപ്പൊ പറഞ്ഞതനുസരിച്ച് ഉപദേശാമൃതം നശിക്കാത്തൊരു ഉപദേശമാണ്. പിന്നെ ആത്മീയ ജീവിതത്തില് എങ്ങനെ മുന്നേറാം എന്നുള്ളതും ലൗകിക ജീവിതത്തിലും എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ 6 ഗോസ്വാമിമാരെ കുറിച്ചിട്ട് പറയുന്നു. രൂപഗോസ്വാമിയാണ് ഇമ്പോർട്ടന്റ് ഈ ഉപദേശാമൃതം രചിച്ചത്. പിന്നെ വൃന്ദാവന ചൈതന്യ മഹാപ്രഭു പറഞ്ഞ നിർദ്ദേശം അനുസരിച്ച് വൃന്ദാവനത്തില് അവര് കുറെ ടെമ്പിളുകൾ നിർമ്മിക്കുകയും അതുപോലെ തന്നെ ഗ്രന്ഥങ്ങൾ രചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഗോസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ ഏറ്റവും ആദ്യം രാമഗളിയിൽ വെച്ച് കണ്ടു. പിന്നെ ഉപദേശം നൽകിയത് പ്രയാഗിൽ വെച്ചിട്ടാണ് എന്ന് പറഞ്ഞു. പിന്നെ ജീവഗോസ്വാമി സനാതന ഗോസ്വാമിയുടെയും രൂപഗോസ്വാമിയുടെയും സഹോദരന്റെ മകനാണ്. ആൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഗ്രന്ഥം രൂപഗോസ്വാമി രചിച്ചിട്ടുള്ളത്. 11 കാര്യങ്ങള് ഒരു ഗോസ്വാമി ആവാനായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ജീവഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്ത ശ്ലോകങ്ങളാണ് ഈ 11 പോയിന്റ്സുകൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കത്തുകൾ എന്നാണ് അത് പറയുന്നത് എഴുതിയിട്ടുള്ള രീതിയിൽ. ഓക്കെ, ശരി മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ശ്ലോകം പറയുന്നത് ശ്ലോകം 1. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒന്നാമത്തെ പറയുന്നത് വാചോ വേഗം, മനസ്സക്രോധ വേഗം, ജിഹാം വേഗം, ഉദരുപരസ്ഥ വേഗം, ഏതാൻ വേഗനിയോ വിഷരേഹ ധീര സർവ മാമാപി പ്രദീപം ച ശിഷ്യാത്. അപ്പൊ നമ്മള് ഫസ്റ്റ് നമ്മളൊക്കെ ഇല്ലേ, അതായത് ആദ്യം പറഞ്ഞല്ലേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ് ഇതൊക്കെ. നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭൗതികതയിൽ വരുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതായത് സംസാരിക്കാനുള്ള ത്വര അല്ലെ, നമ്മളെ സാധാരണ രീതിയിൽ നമുക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അത് നമ്മൾ നിയന്ത്രിക്കുക. മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങൾ, മനസ്സിലെ പല ആഗ്രഹങ്ങളും നമ്മളിൽ വന്നുകൊണ്ടിരിക്കും, അത് നിയന്ത്രിക്കുക. കോപത്തിന്റെ പ്രവർത്തനങ്ങൾ, നാവിന്റെ ത്വരകള്, അനുഭവിക്കുന്നതിനുള്ള ത്വരങ്ങൾ, ഉദരത്തിന്റെ ഉൽപാദനത്തിന്റെയും ത്വരകൾ സഹിക്കാൻ കഴിവുള്ളവൻ ധീരനാണ്, അവന് ലോകം മുഴുവനും ശിഷ്യന്മാരുണ്ടാക്കുന്നതിന് അർഹതയുണ്ട്. അപ്പൊ ഗോസ്വാമി ആവുന്നതിന് എന്താ വേണ്ടതെന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. കാരണം സംസാരിക്കാനുള്ള വാസന അത് കുറയ്ക്കാം. എപ്പോഴും നമുക്ക് സംസാരിക്കാനുള്ള വാസന ഉണ്ടാവും, അത് നമ്മൾ കുറയ്ക്കണം. പിന്നെന്താണ് മനസ്സിന്റെ ത്വര, പിന്നെ കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വര, പിന്നെ ഇതൊക്കെ സഹിക്കുന്നവനാണ് ശരിക്കും ധീരൻ എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഗോസ്വാമി എന്ന് പറയും. ഈ വ്യക്തി ഗോസ്വാമി ആയിക്കഴിഞ്ഞാൽ എന്താണ്, അവന് മുഴുവനും ഈ ലോകം മുഴുവനും ശിഷ്യന്മാരുണ്ടാകും, അല്ലെങ്കിൽ അതിനുള്ള അർഹത ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ പരിശുദ്ധ അതിന്റെ പല കോട്ടിങ്സുകൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു വരാണ്. കാരണം ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ മഹാരാജ് ഗോസ്വാമിയോട് ചോദിക്കും, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ എന്തിന് പിന്നെ പ്രായശ്ചിത്തം ചെയ്യണമെന്ന്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ പ്രായശ്ചിത്തം ചെയ്തിട്ട് ഒരു കാര്യമില്ല, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് അതിൽ ഒരു വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാല്, പ്രായശ്ചിത്തത്തെ പരിഷ്യത്ത് ഗജ സ്ഥാനത്തോട് താരതമ്യത്തുന്നു. ആനപ്പുഴയിൽ വളരെ വെടുപ്പായി കുളിക്കും, പക്ഷെ കരയിലേക്ക് കയറേണ്ട താമസം അത് മണ്ണ് വാരി തന്റെ ശരീരത്തിൽ ഇടുകയും ചെയ്യും.
എന്നാ പറയുന്നത്. അപ്പൊ അതിനൊരു ഉദാഹരണം സഹിതം സഹിക്കണം അല്ലെ. ഗജം എത്ര കുളിച്ചാലും നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ കിടക്കാം. അത് നമ്മൾ ചെയ്യാതിരിക്കുക, ചുരുക്കി പറഞ്ഞു. അതാണ് അതിന്റെ ഒരു ഉദ്ദേശം പറയുന്നത് തന്നെ. പരിഷത്ത് മഹാരാജാവിന്റെ ആത്മീയ ഗുരുവായതിനും വേണ്ട യോഗ്യതകളെല്ലാം തിരഞ്ഞ സുഖദേവ ഗോസ്വാമിക്ക് രാജാവിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുകയുണ്ടായി. ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. നിരാദരണമായ കൃഷ്ണബോധം ജാഗരൂകയാണ് ശരിയായ പ്രായശ്ചിത്തം. ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അതായത് ഒരു തെറ്റ്, നമ്മൾ പലപ്പോഴും അറിയാം, നമ്മൾ ഒരു തെറ്റ് ചെയ്തു പിന്നെ ഒരു ശരി ചെയ്തു, അതിന്റെ അർത്ഥം പഴയ തെറ്റ് നമ്മളതൊക്കെ അറിയാൻ നോക്കും. പഴയ തെറ്റ് മാറിപ്പോവില്ല, അതിന്റെ കർമ്മ അവിടെ നിന്ന് കിടക്കുന്നുണ്ടാവും. പിന്നെ പുതിയത് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫലം വീണ്ടും കിട്ടും. ഇതാണ് നമ്മുടെ കർമ്മഫലം എന്ന് പറഞ്ഞത്. അതെന്നല്ല, നമ്മളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റിന്റെ കർമ്മഫലം നമ്മളെ പറയല് ബീജാവസ്ഥയിൽ കിടക്കണ്ടാവും. തെറ്റാണെങ്കിൽ തെറ്റ്, പുണ്യാണെങ്കിൽ ഏത് കർമ്മമാണ് ചെയ്തതിൽ അത് നമ്മുടെ ബീജാവസ്ഥയിൽ കിടക്കണ്ടാവും. പിന്നെ അടുത്തത് നമ്മളൊരു നല്ല കർമ്മം ചെയ്യാണ് അല്ലെങ്കിൽ ചീത്തയായ കർമ്മം ചെയ്യണമെങ്കിൽ അപ്പോൾ അതിന്റെ ബെനിഫിറ്റ്. അല്ലാണ്ട് ഒരെണ്ണം നല്ലത് ചെയ്തു അതിനെ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിയില്ല. അതാണ് കർമ്മത്തിന്റെ നിയമം. അപ്പൊ ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്, നമ്മൾ എന്താണ് ആ കൃഷ്ണാവബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പ്രായശ്ചിത്തമായി എന്നാ പറഞ്ഞു. ഏത് കൃഷ്ണാവബോധത്തിൽ അത് സിമ്പിൾ ആയിട്ട് നമുക്കറിയാം. ഭഗവാൻ പറഞ്ഞിട്ട് സർവധർമ്മ പരിത്യജ്യ മാമേക ശരണം വ്രജ അഹംതോ സർവ്വപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചിഃ. നമുക്കറിയാവുന്ന ശ്ലോകം. അതൊന്ന് കൃഷ്ണാവബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പാപ പുണ്യ കർമ്മങ്ങളൊക്കെ ഭസ്മീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിലേക്ക് ആ അറിവാണ് എന്നാണ് യഥാർത്ഥ പ്രായശ്ചിത്തം എന്നാണ് പറയുന്നത്. തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പൊ വീണ്ടും പറയാണ്, നമ്മളെ ജ്ഞാനം. അപ്പൊ നമുക്ക് മനസ്സിലായി നമുക്ക് ഇങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മൾ തെറ്റുകൾ ചെയ്ത് പിന്നെ ഒരു ശരി ചെയ്ത് കഴിഞ്ഞാൽ ആ ശരിയല്ല തെറ്റ്, അത് അതിനെ മാറ്റാൻ വരുത്താൻ പറ്റില്ല. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മളെ ജ്ഞാനം വളർത്തുക അല്ലെങ്കിൽ പരിശുദ്ധീകരിക്കുക. അതിന് വൈദ്യം നാം പറഞ്ഞില്ല, ആദ്യം നമ്മൾ പറഞ്ഞു വൈദ്യ സാധന ഭക്തിയാണ് 1 തൊട്ട് 7 വരെയുള്ളതിൽ വരുന്നത്. അപ്പൊ അതിൽ നമ്മൾ എന്താണ്, നമ്മൾ സാധന ചെയ്യണം അല്ലെ. അത് എന്തിന്റെ ബേസിൽ, ഗ്രന്ഥങ്ങളുടെ ബേസിൽ അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചില നിയമങ്ങൾ, ചില തത്വങ്ങൾ നമ്മൾ പരിശീലിക്കേണ്ടതായി വരുന്നു, പരിശീലനം നേടണം. അപ്പൊ അതിനൊരു മന്ത്രമാണ് പറഞ്ഞത് അല്ലെ. നമുക്കറിയാം, ഹരേ കൃഷ്ണ മഹാമന്ത്രം കാര്യമായി ജപിക്കുകയും സർവ്വപാപങ്ങളെ നശിപ്പിക്കുമെന്ന് വിചാരിച്ച് അവിഹിതമായ വളരെ സംഗതികൾ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് ഒരു സാധനം എത്രയുണ്ട്. കാരണം നമ്മൾ അപ്പൊ ചെയ്യേണ്ടത് എന്താണ്, തീർച്ചയായിട്ടും മഹാമന്ത്രം ജപിക്കുക. പിന്നെ എന്താണ്, ബാക്കിയുള്ള കാര്യങ്ങളിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ എന്താണ്, മഹാമന്ത്രത്തിന്റെ പ്രത്യേകത ആണ് പറയുന്നത്, അതെല്ലാ പാപകർമ്മങ്ങളെ നശിപ്പിക്കാനുള്ള ശക്തി അതിനുണ്ട്. നാപ്നോ ബലദ്ദായ ഹി പാപ ബുദ്ധി എന്ന വാക്യം അനുസരിച്ച് കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തിൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്ന് പറയും. ഇത് ഞായറാഴ്ച കുമ്പസാരിക്കുന്ന ക്രിസ്ത്യാനിയെ പോലെയാണ്. അടുത്ത ശനിയാഴ്ച അവ ക്ഷമിക്കപ്പെടും എന്നുള്ള വിശ്വാസത്തോടെ ദുഷ്പ്രവർത്തനം പുനരാപിക്കും. അടുത്ത ശനിയാഴ്ച അവൻ ക്ഷമിക്കപ്പെടുന്ന പ്രതീക്ഷയോടെ. അപ്പൊ അതാണ് പറഞ്ഞത്. അത് നമുക്കറിയാം, 10 അപരാധത്തിൽ വരുന്നതാണ് ഇതൊക്കെ അല്ലെ. ഒരിക്കലും നമ്മൾ മഹാമന്ത്രം ചൊല്ലി എന്ന് വിചാരിച്ചിട്ട് അതില് നമുക്കൊരു ബലം കിട്ടും, അപ്പൊ എനിക്ക് തെറ്റുകൾ ചെയ്യാം എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്തതിന്റെ അപ്പൊ പറഞ്ഞ എല്ലാം ഭസ്മീകരിക്കാം, അന്ന് കുഴപ്പമില്ല, ഞാൻ കുറച്ച് തെറ്റ് ചെയ്യാൻ ഭസ്മീകരിച്ചോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അതാണ് അതിന്റെ പ്രാർത്ഥന. അപ്പൊ അതാണ് ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ഫലത്താൽ പാപം ചെയ്യുക എന്ന് പറയുന്നത്. അത് അതിനേലും വലിയ അപരാധമാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാതും ശരിയാ പോകുന്നത്, എല്ലാതും ഭസ്മീകരിച്ചു പോകും. അപ്പൊ തിരിച്ചു ചോദിക്കുക, അങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ കുറെ പാപം ചെയ്തിട്ട് നാമം ചൊല്ലിയപ്പോ ഒക്കെ ഭസ്മീകരിച്ചു പോവല്ല. അത് ചിന്തിക്കണത് തന്നെ നാമപരാബ്ദമായിട്ട് വരും. അപ്പൊ അതല്ല അതിന്റെ അർത്ഥം. പിന്നെ നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവൻ ഒരു രോഗസ്ഥനാവില്ല. നമുക്കറിയാം അല്ലെ, എപ്പോഴും നമ്മൾ പറയാനുണ്ട്. കാരണം എന്നാൽ കറക്റ്റായിട്ട് ജീവിതം കൊണ്ടുപോയി രോഗം വരാനുള്ള അവസ്ഥ കുറവായിരിക്കും. നമ്മൾ ഭൗതികമായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി, അപ്പൊ അതനുസരിക്കുന്നവന് രോഗസ്ഥനാവില്ല, അവന് രോഗം പിടിക്കില്ല. അപ്പൊ ദൈനംദിന ജീവിത രീതികൾ എങ്ങനെയാണ് നമ്മൾ സാധന ചെയ്യേണ്ടത്, എങ്ങനെ ആചാര്യന്മാരെ പരിചരിക്കേണ്ടത് ഒക്കെ നമുക്ക് അറിയാമെങ്കിൽ അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, ഈ ഭൗതിക ലോകം എന്ന രോഗം നമുക്ക് പിടിപെടില്ല. തന്റെ ജ്ഞാനം പുനരുദ്ധരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടി വരും. അതിപ്പോ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. അങ്ങനെ നിയമതമായ ജീവിതചര്യയെ തപശ്ചര്യ എന്ന് പറഞ്ഞു. ഇതിനാണ് തപശ്ചര്യ അല്ലെ. നമ്മൾ തപസ് ചെയ്യുന്നതാണ്. തപസ് എന്ന് പറയുമ്പോൾ ആ വാക്കിന്റെ അർത്ഥം എന്തായിരിക്കും?
തപസ് തപശ്ചര്യ എന്ന് പറയൂലേ, അപ്പൊ എന്താണ് അത് തപശ്ചര്യ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്തായിരിക്കാം? നിഷ്ഠ. ഓക്കെ, അതെ. അതൊന്നും കൂടെ നമ്മളെ ഭാഷയിൽ എങ്ങനെ പറയാൻ പറ്റും? നമുക്ക് കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്തിട്ട്. മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാനുള്ള ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് നിഷ്ഠയോടുകൂടി ജീവിക്കുന്നതിനാണ് തപശ്ചര്യ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിൽ വേറൊരു കാര്യം കൂടെ അതിൽ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നമുക്ക് മുഴുവൻ ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്താണ്, നമ്മൾ നിയന്ത്രിച്ച് ആ തപസ്, അപ്പൊ അവിടെയാണ് തപസ് വരുന്നത്. അത് നമ്മള് നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടിയും നമ്മൾ അത് ചെയ്യും. അതായത് നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം അവിടെ ചെയ്യണം. അപ്പൊ എന്താണ്, അതിനുള്ള പവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. അതാണ് തപശ്ചര്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിഷ്ഠകളും ബ്രഹ്മചര്യകളും പരിശീലിക്കുകയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വത്തും സമ്പത്ത് ദാനം ചെയ്യുന്ന ഉറച്ച സത്യസന്ധി പുലർത്തുന്ന വിശുദ്ധിയോടുകൂടി യോഗാനുഷ്ഠാനങ്ങൾ പരിശീലിക്കുകയും വഴി കൃഷ്ണബോധം ഒരു യഥാർത്ഥ ജ്ഞാനത്തിൽ ഒരാൾ അനുക്രമം ഉയർന്നേക്കാം. അപ്പൊ ഉയർന്നെത്താം. അപ്പൊ എന്താ പറയുന്നത്, നമ്മൾ എങ്ങനെയാണ് കൃഷ്ണബോധത്തിലേക്ക് ഉയരേണ്ടത്, അല്ലെങ്കിൽ ഉയരുന്നത് എങ്ങനെയാണ്? അതിന് തീർച്ചയായിട്ടും നമ്മളാണ് നിഷ്ഠകൾ. അപ്പൊ അതിൽ വരുന്നതാണ് ഇതൊക്കെ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. നമ്മൾ എന്താണ്, നമ്മളെ സംസാരങ്ങൾ കുറയ്ക്കുക, മനസ്സിന്റെ ത്വരകൾ കുറയ്ക്കുക, കോപത്തിനെ കുറയ്ക്കുക, നാവിന്റെ ത്വര അല്ലെ. നാവിന്റെ ത്വര എന്ന് പറയുമ്പോൾ രണ്ടെണ്ണുണ്ട്. നാവിന് മാത്രം 2 ഡ്യൂട്ടി ഉണ്ട്, ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങൾക്ക് ഒരെണ്ണുള്ളൂ. പക്ഷെ നാവിന്റെ ഡ്യൂട്ടി 2 അതുകൊണ്ടാണ് നാവ് വളരെയധികം ശ്രദ്ധിക്കുക. അതാണ് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാനും ഭഗവാന്റെ പ്രസാദങ്ങളും ചെയ്യാനും വേണ്ടി. അപ്പൊ 2 വർക്ക് നമ്മൾ എന്താണ് നാവിന് കൊടുക്കാൻ പറയുന്നത്. നാമജപത്തിനും ഇമ്പോർട്ടൻസ് ആണ്. അങ്ങനെ ബ്രഹ്മചര്യവും നിഷ്ഠകളും ഒക്കെ മനസ്സിന് ഇതൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, അപ്പൊ നമ്മൾ അറിയാണ്ട് തന്നെ യോഗാഭ്യാസം ചെയ്യുന്നുണ്ട്. നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എവിടേക്കാന്നാണ്, ആ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുമെന്ന് പറയുന്നത്. പിന്നെ ഭഗവത് ഭക്തന്റെ സമ്പർക്കം ലഭിക്കാൻ ഇടയാൽ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച് യോഗ പരിശീലനം പോലുള്ള മനോനിയന്ത്രണത്തിന് ഒഴിവാക്കാൻ പറ്റും. അതും പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. പ്രഭാസ്വാമി പറയുന്നുണ്ട്, യോഗാഭ്യാസത്തിനൊക്കെ പോണേലും ബെറ്റർ എന്താണ്, വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണാവബോധം, ഭഗവാന്റെ നാമജപം, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് ഭക്തിയോഗ ചെയ്താൽ മതി. ഭക്തിയോഗ ചെയ്ത് ഇത് കടക്കം കിട്ടും. അത് കാരണം കൊണ്ട് ഇങ്ങനത്തെ നിയന്ത്രണങ്ങൾ, മനോനിയന്ത്രണത്തിലേക്ക് വേണ്ടി നമുക്ക് പോകേണ്ട ആവശ്യമില്ല. ഒരു ഭക്തൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ആ ഭക്തൻ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ്, മനോനിയന്ത്രണം നമുക്ക് ലഭിക്കും. അതിന് അഡീഷണൽ ആയിട്ട് നമ്മൾ സ്പെഷ്യൽ നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഇതിലുള്ളതാണ്. ഓട്ടോമാറ്റിക് അതിന് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാം പറയുന്നത് പ്രസാദം തന്നെ അല്ലെ. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കുന്നുണ്ട് അല്ലെ. നാവിനെ നമ്മൾ അറിയാണ്ട് തന്നെ നിയന്ത്രിക്കുന്നു. അതിന് 2 ഗുണം നമുക്ക് കിട്ടുമെന്ന് പറയുന്നത്. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ, വേണ്ടി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിന് നമ്മൾ എപ്പോഴും പറയാം, നമ്മള് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ അഹിംസാവാദിയായി മാറും. നമ്മൾ അഹിംസാവാദി ആവണ്ട. ആദ്യം തന്നെ എന്താണ്, ഭക്തിയിലേക്ക് കടക്കുമ്പോൾ അഹിംസാവാദിയായി. ഒരു ഭക്തൻ എന്തായാലും അഹിംസാവാദിയായിരിക്കും. അഹിംസാവാദി ചിലപ്പോൾ ഭക്തനായിരിക്കണമെന്നില്ല. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ എന്താണ്, ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ അഹിത ലൈംഗിക വേഴ്ചയിൽ നിന്ന് പിന്തിരിക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർദ്ധിക്കുക, ചൂതാട്ടം വേണ്ടാന്ന് വെക്കുക, ഈ 4 യമനിയമങ്ങളെ പറ്റി നമുക്കറിയാം. എന്നീ കാര്യങ്ങൾ ശ്രദ്ധിച്ചും യഥാ ഗുരുവിന്റെ നിർദ്ദേശം പരമപുരുഷനായ ഭഗവാന് മാത്രം സേവിച്ച് മാത്രം കഴിയുകയാണ് കൃഷ്ണബോധത്തിന്റെ പ്രക്രിയ. ശ്രീലരൂപ ഗോസ്വാമി സരള മാർഗമാണ് നമുക്ക് ശുപാർശ ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മാർഗം നമുക്കറിയാം, 4 സിമ്പിൾ ആയിട്ട് പറഞ്ഞ 4 യമനിയമങ്ങളും പിന്നെ എന്താണ് 16 മാലയും ജപം. ചുരുക്കി അത് തന്നെയാണ് പറയുന്നത് ഇതില്. അപ്പൊ ഗുരു പറഞ്ഞിട്ടുള്ള ഗുരുവിന്റെ നിർദ്ദേശം എന്താണ്, അത് സ്വീകരിക്കുക. പിന്നെ നമുക്ക് ഒട്ടും ഒരു മനുഷ്യന് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോഴേ നമുക്ക് ആ സാത്വിക ഗുണത്തിലേക്ക് വരാൻ പറ്റും. അപ്പൊ സാത്വിക ഗുണത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അടുത്ത ഗുണത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് ഇതിൽ ക്ലിയർ ആയിട്ട് പറയുന്നത്. ആദ്യം ഒരാൾ ചെയ്യേണ്ടത് അയാളുടെ ഭാഷണശക്തി നിയന്ത്രിക്കലാണ്. ഭാഷണശക്തി, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ, അത് ആവശ്യത്തിന് നമ്മൾ മൗനിയാവണമെന്ന് ഒരിക്കലും പറയുന്നില്ല. ആവശ്യത്തിന് സംസാരിക്കാൻ വേണം. ആദ്യം ഒരാൾ ചെയ്യേണ്ടത് അയാളുടെ ഭാഷണശക്തി നിയന്ത്രിക്കലാണ്. അതിനീ പറഞ്ഞ പോയിന്റ്സുകൾ തന്നെയാണ് അതിലുള്ളത്. സ്വയം അടിച്ചേൽപ്പിക്കുന്നില്ല. മൗനമല്ല ഭാഷ നിയന്ത്രണം. മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല. അതില് ഭാഷ നിയന്ത്രണം കഥനമാണ് ഭഗവാന്റെ നാമരൂപ കല്യാണം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയിൽ നാവിന് ഭാഷണം വിഷയമാക്കുക. നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അല്ലെ. കാരണം എന്താണ്,
നമ്മുടെ നാവുമുണ്ട് ഭഗവാന്റെ കീർത്തനം, ഭഗവാന്റെ നാമങ്ങളും, അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നാവിനെ ഉൾപ്പെടുത്തുക, അല്ലെ നാവ് അതിനു വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. കൃഷ്ണ കഥകൾ സങ്കീർത്തനം ചെയ്യുന്നവൻ മായയുടെ പിടുത്തിൽ നിന്ന് തന്നെ, ഓക്കെ, അത് തന്നെയാണ്. കുറച്ച് മിസ്റ്റേക്കുകൾ ഉണ്ട് ഇതില്. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, കൃഷ്ണനെ പോലെയാണ്. അന്ധകാരം, മായ അന്ധകാരം പോലെ, സൂര്യനുള്ളപ്പോ അന്ധകാരത്തിന്റെ പ്രശ്നം ഉദിക്കുന്നത്. അപ്പൊ അത് പറഞ്ഞാൽ പോയിന്റ്സ് തന്നെയാണ്. ഭക്തി വരുമ്പോ നമ്മുടെ ഭൗതികത മാറും. അതായത് സൂര്യൻ ഉണ്ടാകുമ്പോ ഇരുട്ട് മാറും, ഇരുട്ടുണ്ടാവില്ല. ഭഗവാൻ ഉണ്ടാകുമ്പോ എന്താണ് അവിടെ? അജ്ഞാനം ഉണ്ടാവില്ല. ജ്ഞാനം എന്ന് പറഞ്ഞ ഭഗവാനാണ്. അപ്പൊ ഇത് തന്നെയാണ് നമ്മളാണ് കൃഷ്ണൻ സൂര്യനെ പോലെയാണ്. അപ്പൊ സൂര്യൻ വന്നു കഴിഞ്ഞാൽ എന്റെ മായ അന്ധകാരമാണ്. അപ്പൊ എന്താണ്? സൂര്യൻ ഉണ്ടാകുമ്പോ അന്ധകാരത്തിന്റെ പ്രശ്നമില്ല. അപ്പൊ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മായ ശക്തി നമ്മളിൽ നിന്ന് പിൻവാങ്ങും. ഇതാണ് പറയുന്നത്. അതേപോലെ കോപത്തെ നിയന്ത്രിക്കാനും തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദങ്ങളെയും സഹിക്കാൻ ഒരാൾ തയ്യാറാകണം. പിന്നെ കോപത്തെ പറ്റി പറയുന്നതാണ്. നമ്മള് ഒരു ഭക്തനാവുമ്പോ കോപത്തെ നിയന്ത്രിക്കണം. വളരെ നമ്മൾ പേഷ്യൻസി, അത് വളരെ ഇമ്പോർട്ടൻസ് ആണെന്ന് പറയുന്നത് അല്ലെ. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ടല്ലേ, അത്രയും ഏറ്റവും എളിയന്റെ എളിയൻ, ദാസാന് ദാസാന് ദാസ എന്നുള്ള പറയുന്ന പോയിന്റ്സ് ഒക്കെ അതെങ്ങനെ അങ്ങനെ ആ അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. അത്ര കോപത്തെ, എത്ര ആരെന്ന് പറഞ്ഞാലും കോപത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമ്മളിൽ നേടിയെടുക്കണം. എന്നാൽ കൃഷ്ണനോ കൃഷ്ണന്റെ ഭക്തന്മാരെ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ കോപരിഷ്ഠനാകുകയും അപരാധിയെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യണം. പക്ഷെ എന്താണ്? ഒരു ഭക്തന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ ഭഗവാനെ നിന്ദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് അഗ്നിതുല്യം പ്രവർത്തിക്കണം തന്നെയാണ് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ട്, ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ചിട്ടുണ്ട്. നമ്മൾ അത് പഠിച്ചിട്ട് ഓർമ്മ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരു അവസരം വന്നു കഴിഞ്ഞാല് നമുക്ക് അഗ്നിതുല്യം ഒന്നും പ്രവർത്തിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യാം? ഹരേകൃഷ്ണ പ്രഭുജി, എന്താ ചോദിച്ചെന്ന് മനസ്സിലായില്ല. അതായത് ഇപ്പൊ ഇതിൽ ഈ പോയിന്റ്സിൽ പറയുന്നത് എന്താണ്? നമ്മൾ ഭക്തന്മാരെ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ കോപരവിഷ്ടനാവുകയും അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യും. അതായത് ആ വ്യക്തിയോട് വളരെയധികം ദേഷിക്കുകയും കൂടാതെ ആ അപരാധിക്ക് നേരെ അഗ്നിതുല്യം, അതായത് ഭസ്മീകരിക്കേണ്ടിയിട്ടില്ല, അത്രയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ജഗായി മതായിരെ കഥ കേട്ടിട്ടില്ല? നമ്മൾ ചൈതന്യമൊക്കെ പറഞ്ഞിട്ടില്ല, അറിയാവുന്നല്ലേ അതൊക്കെ? അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു നിൽക്കും. നമ്മൾ എന്താ ചെയ്യാ? നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് ഭക്തിരസാമൃതയിൽ സിന്ധു പഠിച്ചിട്ടുണ്ടല്ലോ. നമുക്ക് 3 പോയിന്റ്സ് അതിൽ പറയുന്നില്ലേ? എതിർക്കാൻ പോണെന്നാ പറഞ്ഞു. അതന്നെ, നമ്മൾ അവിടെ നിന്ന് അത് വിട്ടുപോയെങ്കിൽ നമ്മൾ ചെയ്യണം എന്നാ പറഞ്ഞു. മിനിമം ഏറ്റവും ചുരുങ്ങിയത്. അപ്പൊ നമ്മൾ ആ അവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യണം. അപ്പൊ നമുക്ക് ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് അവിടെ നിന്ന് വിട്ടുപോവാം. അത് 3 കാര്യവും പറയുന്നുണ്ട് അല്ലെ? പറയുന്നുണ്ട്. അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് വിട്ടുപോകാം. എതിർക്കാൻ പറ്റുമെങ്കിൽ എതിർക്കുക. ഏത് പൊസിഷനാണ് നമുക്ക് ചെയ്യാം. ഇപ്പൊ ശരിക്കും ഉന്നത തലത്തിലുള്ള ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ആ ലെവലിൽ എത്തുന്നത്. അതിന് ചൈതന്യ മഹാപ്രഭു നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. രസനയുടെ ത്വരകളെ നിയന്ത്രിക്കണം. പ്രസാദം മാത്രം ഭക്ഷിച്ച് അതിനെ നിയന്ത്രിക്കണം അല്ലെ. നാവിന്റെ രസം അല്ലെ. അപ്പൊ അതിനെ നമ്മൾ നിയന്ത്രിക്കണം എങ്ങനെയാണ്? നമ്മളെ പ്രസാദം, ഭഗവാന്റെ പ്രസാദം, നിവേദിച്ച പ്രസാദം നമ്മൾ ഉപയോഗിക്കാൻ ശീലിക്കണം. പ്രസാദം മാത്രം കഴിക്കുക എന്ന് തത്വത്തിൽ ഉറച്ചു നിന്നാൽ ജിഹാ നിയന്ത്രണം സാധ്യമാകും. വളരെ സിമ്പിൾ ആണ്, നമുക്കറിയാവുന്നതാണ് ഇപ്പോഴൊക്കെ അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഭഗവാന് പ്രസാദം നിവേദിച്ചിട്ട് നമ്മൾ കഴിക്കുള്ളൂ. അപ്പൊ എന്താ സംഭവിക്കുക? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ തന്നെ നിയന്ത്രിക്കുകയാണ്. ഏറ്റവും നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് നാവ് തന്നെയാണ്. അപ്പൊ നാവിനെ തന്നെ നമ്മൾ എന്താണ് 2 കാര്യം കൊണ്ട് നിയന്ത്രിക്കുകയാണ്. ഒന്ന് നമ്മളെ അതായത് പ്രസാദം കൊണ്ടും മറ്റേതൊന്നും ഭഗവാന്റെ കീർത്തനം, നാമജപം കൊണ്ട്. അതാണ് നമ്മൾ നാമജപത്തിനും പ്രസാദത്തിനും ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള കാരണം. ഈ നാവാണ് ഏറ്റവും പ്രശ്നം. അതിനെ നിയന്ത്രിച്ചാൽ കഴിഞ്ഞാൽ തന്നെ വളരെ പ്രശ്നങ്ങൾ മാറും. അതാണ് എല്ലാത്തിന്റെ സോഴ്സ് അല്ലെ. ഭക്ഷണം നമ്മൾ കഴിക്കുന്നതോടുകൂടിയാണ് നമ്മുടെ ബാക്കിയെല്ലാം ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ പല പോയിന്റ്സുകൾ പറഞ്ഞല്ലോ. എന്തൊക്കെയാണ് പലതരകൾ പറഞ്ഞിട്ടുണ്ടല്ലോ. സംസാരിക്കാൻ, മനസ്സിന്റെ, കോപത്തിന്റെ, ഇതിന്റെ ഒക്കെ, വയറിന്റെ, ഇതൊക്കെ എന്താണ് നമുക്കറിയാം പ്രസാദമായിട്ട് ലിങ്കാണ്. അതാണ് ശരിക്കും ഇസ്കോൺ ക്ഷേത്രത്തിൽ പ്രഭുപാദ് സ്വാമി വളരെയധികം തീർച്ചയായിട്ടും നമുക്ക് പ്രസാദത്തിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരുന്നതിന്റെ കാര്യങ്ങളിൽ ഒന്ന് ഇതാണ്. അടുത്തത് ഉൽപ്പന്നേന്ദ്രിയത്തിന്റെയും ത്വരയെ നിയന്ത്രിക്കാം. കൃഷ്ണാബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനം ലഭിക്കുന്ന ജനരേതി ഉപയോഗിക്കും, ഇന്ദ്രിയ സന്ദർഭണത്തിനായിട്ടല്ല. അപ്പൊ ഇത് ചെറിയൊരു ജനറലായിട്ടും പറയാണ്. ഇത് നമ്മള് അവിഹിത ബന്ധം, ഓക്കെ,
അത് പാടില്ല. പക്ഷെ ഒരു വിവാഹ ജീവിതത്തിൽ കുഴപ്പമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഇതിനെ തെറ്റിദ്ധരിക്കരുത് പോയിന്റ്സുകൾ. വിവാഹ ജീവിതത്തിൽ കുഴപ്പമില്ല. അപ്പൊ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അങ്ങനെ ഒരു സന്താനം അങ്ങനെയല്ല അത് ചിന്തിക്കേണ്ടത് നമ്മള്. കാരണം വൈവാഹിക ജീവിതത്തിൽ കുഴപ്പമില്ല, പക്ഷെ എന്താണ് വേറൊരു ബന്ധങ്ങളിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളത്. ബ്രഹ്മചര്യം കൊണ്ട് ഉദ്ദേശിക്കണം അങ്ങനെയാണ്. നമ്മളത് വേറെ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ പല പല ചിന്താഗതിയും പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇങ്ങനെ കൃഷ്ണാവബോധ രീതിയിലുള്ള നിയന്ത്രണ പദ്ധതികൾ പരിശീലിച്ച ഒരാൾക്ക് അംഗീകാരമുള്ള ആചാര്യനായി തീരാം. അപ്പൊ അങ്ങനെ ഈ മെയിൻ ആയിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ, അതാണ് രൂപഗോസ്വാമി പറയുന്നത്. ഈ കാര്യങ്ങൾ ഒരു വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് ആ പ്രൊസീജിയറിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ് ഒരാൾ അംഗീകൃതനായ ഒരു ആചാര്യനായി തീരാം. അപ്പൊ ഒരു ആചാര്യന് വേണ്ട യോഗ്യതകളാണ് ചുരുക്കും ഇതിൽ പറയുന്നത്. ഉപദേശാമൃതത്തിന് അനുവൃത്തി എന്ന വ്യാഖ്യാനം ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കർ പ്രതിപാദിക്കുന്നു. ഭക്തിയുടെ താതാത്മ്യം മൂലം 3 തരം ത്വരകൾ ഉണ്ടാകുന്നു. ഭൗതികതയുടെ താതാത്മ്യം മൂലം 3 തരം ത്വരകൾ ഉണ്ടാകുന്നു. ഭാഷണത്വര, മാനസിക ത്വര, ശാരീരികമായ ത്വര. വാക്ക്, മനസ്സ്, ശരീരം എന്നിവ സംബന്ധിക്കുന്ന ത്വരകൾ 3 തരം നമുക്ക് കാര്യങ്ങളാണ് വരുന്നത്. ഭൗതികതയിൽ ബന്ധത്തിൽ ഭൗതിക അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ ഭൗതികതയിൽ നമുക്ക് 3 തരം കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന് വാക്കുകൊണ്ട്, ഒന്ന് മനസ്സുകൊണ്ട്, ഒന്ന് ശരീരം കൊണ്ട്. ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നമ്മളെ പലതരം തപസ് എന്ന് പറയും. മനസ്സുകൊണ്ടുള്ള തപസ്, വാക്കുകൊണ്ടുള്ള തപസ്, ശരീരം കൊണ്ടുള്ള തപസ് നമുക്കറിയാവുന്നതാണ്. അത് തന്നെയാണ് ഇതിൽ വരുന്നത്. കാരണം എന്താ വെച്ചാൽ വാക്കുകൊണ്ടെന്ന് പറയുമ്പോൾ വാക്കുകൊണ്ട് ഒരാളെ അപ്രിയമായിട്ടുള്ള ഒരു അനാവശ്യമായിട്ടുള്ള സംസാരം, മറ്റുള്ളവർക്ക് വേദനകളോ അങ്ങനത്തെ രീതിയിലോ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. കൂടുതൽ തവള അങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോഴാണ് പാമ്പുകൾ വരുന്ന പറഞ്ഞ അല്ലെ, നമുക്ക് അറിയാവുന്നതാണ്. എന്നത് പറഞ്ഞ പോലെ സംസാരങ്ങൾ വളരെ കുറച്ച് ഉപയോഗിക്കണം. അത് മനസ്സിനെ പറ്റി പറഞ്ഞു. നമ്മുടെ ചിന്തകൾ എപ്പോഴും ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കും ഭഗവാന്റെ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾക്കും വേണ്ടി എപ്പോഴും മനസ്സിന് വ്യാപൃതരാക്കി എടുക്കാം. ശരീരമായിട്ടാണെങ്കിൽ നമ്മൾ എന്താണ് നമ്മളെ ശരീരം ചെയ്യേണ്ടത് എന്താണ്? ഗുരുക്കന്മാരെ പ്രണമിക്കണം, ഭഗവാനെ പ്രണമിക്കുന്നതിനും അവരെ ബഹുമാനിക്കുന്നതിനും ഒക്കെ, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ശരീരം അതിനുപയോഗിക്കണം. എല്ലാതും ഭഗവാനായിട്ട് ഇന്റർലിങ്ക് ചെയ്യാം. അതാണ് പറയുന്നത്. അത് ഈ മനസ്സ് ഈ ത്രിവിധ ത്വരകൾ ഒരു വംശനായി തീർന്ന അവന്റെ ജീവിതം പവിത്രമായി തീരുന്നു. ഇതിന്റെ ഈ 3ന്റെയും പിറകയിൽ നമ്മൾ പോയി കഴിഞ്ഞാല് ഇത് മാത്രമാണ്. അതിന്റെ ത്വരകൾക്ക് പരിപൂർണത കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വാക്ക് നമ്മൾ തോന്നുന്ന പോലെ വാക്കുകൾ ഉപയോഗിക്കാം, മനസ്സിനെ ഏത് ഘട്ടത്തിൽ എങ്ങനെയും ഉപയോഗിക്കാം, ശരീരത്തിന് നമുക്ക് ഇഷ്ടത്തിന് പോലെ നമ്മുടെ ശരീരത്തെ ഉപയോഗിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവ പവിത്രമായി തീരുന്നു. പരിശുദ്ധി ഇല്ലാതായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ 6 ത്വരകളെയും നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. ഇപ്പൊ നമ്മള് ഏതിൽ കൂടെ ഭക്തിയിൽ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ വേറെ. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൽ പതുക്കെ നമ്മൾ 4 യാമം നിങ്ങൾ പറഞ്ഞ പോലെ ഈ 6 നിയമങ്ങൾ നമ്മളിൽ ചെയ്യണം എന്നാണ് പറയുന്നത്. പിന്നെ ഇത് തന്നെയാണ് പറഞ്ഞത്. നിഷ്പ്രയോജനങ്ങളായ സംസാരങ്ങൾ ആണ് ഉദ്ദേശിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഒന്നും ഉപയോഗിക്കാൻ. എത്രയോ ജനങ്ങൾ അബദ്ധമായി സംസാരിക്കുന്നവരായിട്ട് നിഷ്ഫലമായ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവരായിട്ടുമുണ്ട്. ഈ പ്രവണത നേരിടുന്നതിന് വേണ്ടി നാം ഭാഷണത്തെ കൃഷ്ണൻ എന്ന വിഷയത്തിലേക്ക് തിരിച്ചുവിടണം അല്ലെ. നമുക്കറിയാം ഇപ്പൊ പല സിനിമകളുണ്ട്, അതേപോലെ തന്നെ പലതരം നോവലുകളുണ്ട്. അനാവശ്യമായിട്ട് ആർക്കും എന്തിനു വേണ്ടി എന്തൊക്കെ എഴുതി എന്തൊക്കെ ആൾക്കാർ വായിക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലെ. നമ്മുടെ നോവലുകളായാലും ഒന്നിനോട് ഒരു ബന്ധമില്ല. വെറുതെ അവർക്കൊരു ടൈം പാസ്, കേൾക്കുന്നവർക്ക് ഒരു ടൈം പാസ്, വായിക്കുന്നവർക്ക് ഒരു ടൈം പാസ്. എന്തിനാണെന്നും കൂടെ അറിയില്ല എന്നത് അതിന് പറഞ്ഞ നിഷ്ഫലങ്ങൾ എന്ന് പറഞ്ഞ അതുകൊണ്ടൊക്കെ. അതേപോലെ തന്നെ സംസാരങ്ങൾ അല്ലെ, അനാവശ്യമായിട്ട് വെറുതെ അപ്പുറത്ത് ഇങ്ങനെ ഇരുന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. അതിന്റെ റിസൾട്ട് എന്താണ്? അതാണ് അപ്പൊ നമ്മൾ എന്താണ് അവിടെ നമുക്ക് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ എനർജി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എനർജി ലോസ് ആവണം. നമ്മുടെ എനർജി ഉണ്ട് നമുക്ക് അല്ലെ, ആ എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണം. ആ എനർജി നമ്മൾ എന്തിനു ഉപയോഗിക്കണം? ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഉപയോഗിക്കണം. ഭാഷണത്തെ, നമ്മുടെ സംസാരമാണെങ്കിലും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിച്ചുവിടണം. അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ അതിനെ എപ്പോഴും പറയാം,
നമുക്കാവുന്ന രീതിയിൽ ഭഗവാന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കാൻ, അത് ശരീരം കൊണ്ടായാലും മനസ്സുകൊണ്ടായാലും അത് വാക്കുകൊണ്ടായാലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ, അത് നമുക്ക് ഭഗവതിയിൽ 12-ാം അധ്യായത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട രീതിയാണ്. നമുക്ക് മാക്സിമം അതൊക്കെ ചെയ്ത് ആ ലെവലിലേക്ക്, ഇതൊക്കെ ക്ലിയർ ആയാലോ ഒരു ഗോസ്വാമി അവസ്ഥയിലേക്ക് നമ്മൾ എത്തുള്ളൂ എന്നാ പറയുന്നത്. അല്ലാത്തടത്തോളം കാലം നമ്മൾ ഗോസ്വാമി അവസ്ഥയിൽ എത്തൂല. ഇതിനൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തി മാത്രമേ ഗോസ്വാമി അവസ്ഥയിലെത്തി. ആ ഗോസ്വാമിയെ ശരിക്കും ഒരു ഗുരു എന്ന് പേരിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പരമപുരുഷോത്തമനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ അബദ്ധജൽപ്പങ്ങൾ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുള്ളൂ. അടുത്തത്, നമ്മൾ ഭഗവാനെ പറ്റി സംസാരിക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കില്ല അല്ലെ. നമ്മളിപ്പോ തന്നെ ഇപ്പൊ നോക്കി ഭഗവാന്റെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, അതായിരിക്കുള്ള സബ്ജക്റ്റ്. അപ്പൊ അതിനു വേണ്ടി പരിശ്രമിക്കുക. അപ്പൊ നമ്മൾ അപ്പോഴും പറയും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ ഒരു സ്ഥലത്ത് പോകുമ്പോൾ, നമ്മൾ ജനറൽ ആയിട്ട് പല പബ്ലിക് മീറ്റിങ്ങിലോ പല കാര്യങ്ങളിലും പോകേണ്ടി വരുമ്പോഴും നമ്മളെ സംസാരം, നമ്മളിപ്പോ അതിനെപ്പറ്റി ഭഗവാന്റെ കാര്യങ്ങളായിരിക്കും നമുക്കിപ്പോ അതിനെപ്പറ്റി കൂടുതൽ അറിയുള്ളൂ. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കും ജനറൽ ആയിട്ട്. ബാക്കിയുള്ള സബ്ജക്റ്റുകൾ വലിയ പറ്റി, ഇപ്പൊ നമുക്ക് സയൻസ്, ടെക്നോളജി, സയൻസ്, വലിയ വലിയ കണക്ഷൻസ് ഒക്കെ കുറഞ്ഞു വരാണ്. അപ്പൊ നമ്മൾ സംസാരിക്കാൻ നമ്മളോട് ചുറ്റിപ്പെട്ട കാര്യങ്ങളായിരിക്കും. അപ്പൊ നമ്മളോട് ചുറ്റിപ്പെട്ട കാര്യങ്ങളായിരിക്കും കൃഷ്ണാവബോധമായിരിക്കും അല്ലെ, ജനറൽ ആയിട്ട് വരാം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമ്മൾ സംസാരിക്കുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് സംസ്കരിക്കാൻ അറിയില്ല. അതാണ് നമ്മളെ ത്വര. നമ്മൾ അറിയാണ്ട് തന്നെ നമ്മുടെ ഭാഷയുടെ ത്വര നമ്മൾ സംസാരിച്ച് കൺട്രോൾ ആയി തുടങ്ങി. അല്ലാത്ത നമുക്ക് സംസാരിക്കാൻ സബ്ജക്റ്റ് ഇല്ല. ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അതുപോലെ തന്നെ നമ്മൾ പറയുന്നുണ്ട് അങ്ങനെ. അപ്പൊ അതില് ഇൻട്രസ്റ്റ് ഉള്ളവരെ നമുക്കറിയാം, ഓട്ടോമാറ്റിക് ആയിട്ട് കൃഷ്ണാബോധത്തിലേക്ക് നമുക്ക് അവരെ കൊണ്ടുവരികയും ചെയ്യാം. അങ്ങനെ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുള്ളൂ. കൃഷ്ണാബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ നമ്മൾ വാക് ശക്തി ഉപയോഗിക്കാം. ക്ലിയർ ആയിട്ട് പറയുന്നതാണ്, നമ്മളെ വാക്കുകൾ നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് ഉപയോഗിക്കണം. ദുർബലമായ മനസ്സിന്റെ ക്ഷോഭങ്ങളെ പറ്റി പ്രസ്താവിക്കുന്നതിന് അവ രണ്ടും ഒരേ തരത്തിലാണ്. അപ്പൊ മനസ്സിന്റെ ക്ഷോഭങ്ങൾ, അവ വിരോധപ്രീതിയും അവരുദ്ധപ്രീതിയും വിരോധയുക്ത ക്രോധം ഒരിക്കലും നിരോധമല്ലാത്ത തടസ്സമില്ലാത്ത രാഗമാണ് ഒന്നാമത്തത്. നൈശാരിത്യ നിമിത്തമുള്ള ക്രോധമാണ് രണ്ടാമത്തത്. അപ്പൊ അവിരോധപ്രീതിയും വിരോധപ്രീതിയും, ക്രോധം ഒരിക്കലും നിരോധമില്ലാത്ത, തടസ്സമില്ലാത്ത, അതായത് ഏത് ഒരിക്കലും തടസ്സമില്ലാത്ത തോന്നുന്ന പോലെ. പിന്നെ ഇതെന്താണ്, നൈരാശ്യം നിമിത്തമുള്ള ക്രോധമാണ് രണ്ടാമത്തേത്. മായാവാദികളുടെ തത്വചിന്തയിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന കർമ്മവാദികളുടെ മതമനുസരിച്ച് കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷങ്ങൾ പൂർത്തിയാക്കി നിർവഹിക്കാനുള്ള പരിപാടികളുടെ വിശ്വാസം ഇവയെല്ലാം അവിരോധ പ്രീതിയിൽ പെടുന്നു. പിന്നെന്താണ്, കർമ്മവാദിയുടെ മതമനുസരിച്ച് കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷങ്ങൾ പൂർത്തിക്കായി നിർവഹിക്കപ്പെടുന്ന പരിപാടികൾ, വിശ്വാസമില്ല പരിപാടികളിൽ വിശ്വാസം, ഇവയെല്ലാം അവിരോധ പ്രീതിയിൽ പെടുന്നു. അപ്പൊ ജനറൽ ആയിട്ട് ഞാൻ രണ്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒന്ന് അവിരോധ പ്രീതിയും ഒന്ന് വിരോധ പ്രീതി. അവിരോധ പ്രീതി എന്ന് പറയുന്നതാണ് മായാവാദികളെ, അതിനാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. ഒരു തത്വചിന്തയിൽ മാത്രം ഒട്ടിപ്പിടിച്ചിരിക്കുക, അതിനെപ്പറ്റി പറയുമ്പോഴാണ് അതിന് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. പിന്നെ വിരോധയുക്ത ക്രോധം, നൈരാശ്യം നിമിത്തമുള്ള ക്രോധം ഭൗതികയിൽ ജീവിക്കുന്നവർക്ക് ഉണ്ടാകുന്നു. വിരോധയുക്ത ക്രോധം, നൈരാശ നിമിത്തമുള്ള ക്രോധം. നമ്മൾ പല കാര്യങ്ങൾ അല്ലെ, നമുക്ക് ഇന്ന് കിട്ടണം, അത് കിട്ടില്ല, അപ്പൊ നമുക്ക് ഉള്ളിൽ ക്രോധം വരും. അതാണ് വിരോധയുക്ത ക്രോധം, നൈരാശ നിമിത്തം ഉള്ള ക്രോധം ഭൗതിക ജീവിക്കുന്നവർക്ക് ഉണ്ടാവും. നമുക്ക് അപ്പൊ അതെന്താണ്, അതാണ് ഭൗതികതയിൽ നിന്ന് പതുക്കെ ഇതൊക്കെ വിടുമ്പോൾ ഇതൊക്കെ വിട്ടുപോകും നമ്മളൊക്കെയാണ്. ഭൗതികത എന്ന അവസ്ഥയിലേക്ക് നിൽക്കുമ്പോൾ എത്രയും നമ്മൾ ഭൗതികയിലേക്ക് താഴ്ന്നുവോ അത്രയും നമ്മൾ എന്താണ് ക്ലേശങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അത്രയും നാൾ നമുക്ക് കോപങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അത്രയും നമ്മൾ ഭാഷകൾ കൂടിക്കൊണ്ടിരിക്കും. അത്രയും നമ്മുടെ മനസ്സിന്റെ പ്രക്ഷുബ്ധമായിട്ടുള്ള അവസ്ഥ കൂടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഇങ്ങനെ കുറച്ചു കൊണ്ടുവരാം. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ, ഉപായങ്ങൾ നിഷ്ഫലമാണെന്ന് കാണുമ്പോൾ അവർക്ക് ക്രോധം ജനിക്കുന്നു. ഭൗതിക അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോൾ കോപമുണ്ടാകും. അത്രേ ഉള്ളൂ. അപ്പൊ അത് ജനറൽ ആയിട്ട് ഡിവിഷൻസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പല രീതിയിൽ ക്രോധങ്ങൾ ഉണ്ട് എന്ന് പറയുന്നതാണ്. ഏത് തരം ക്രോധമാണെങ്കിലും ക്രോധം തന്നെയാണ്. അതാണ് അതിന്റെ അത്രേ ഉള്ളൂ. അപ്പൊ അതിൽ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നമ്മൾ ക്രോധവും നമ്മൾ നിയന്ത്രിക്കണം, അതേപോലെ തന്നെ നമ്മളെ നാവിനെ നിയന്ത്രിക്കണം, പിന്നെ ബാക്കിയുള്ള പോയിന്റ്സുകളൊക്കെ നമ്മൾ നിയന്ത്രിക്കണം എന്ന് പറയുന്നത്. ശരീരത്തിന്റെ ആവശ്യങ്ങളെ മൂന്നായി തരംതിരിക്കാം. ജിഹയുടെ ആവശ്യങ്ങൾ, ഉദരത്തിന്റെ ആവശ്യങ്ങൾ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. നമ്മൾ ശരീരത്തിന് നമ്മുടെ ആവശ്യമുള്ളതാണ് ഇതൊക്കെ. നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞതല്ല, ആവശ്യമുള്ളത് തന്നെയാണ്. ജിഹ അല്ലെ, നാവ്, ഉദരം, വയറ്, പിന്നെ ജനനേന്ദ്രിയം, ഇതൊക്കെ ആവശ്യമുള്ള ആവശ്യങ്ങൾ തന്നെയാണ്. പക്ഷെ എന്താണ്, അതിനെ നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കണം. പ്രസാദ ഭക്ഷണം എന്ന ക്രിയയിൽ മാത്രം ജിഹ ആവശ്യങ്ങളെ നിയന്ത്രിച്ച് നിർത്താമെങ്കിൽ ജനനത്തിന്റെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ താനെ നിയന്ത്രിക്കാം.
എല്ലാതും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതാണ് പ്രസാദ ഭക്ഷണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും, ഈ 3 ആവശ്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും, മനസ്സിനെയും വാക്കിനെയും നമ്മുടെ ഇന്ദ്രിയങ്ങളെയും എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ ഏറ്റവും ബെറ്റർ മാർഗം എന്ന് പറയുന്നത് പ്രസാദമാണ്. അതാണ് നമ്മുടെ പ്രസാദത്തിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഈ പ്രസാദമാണ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്, അല്ലേ? നമ്മൾ പറയില്ല അന്നം എന്ന് പറയുന്നത് ബ്രഹ്മം എന്ന് പറയും. അതേപോലെ തന്നെയാണ്. കാരണം അതാണ് എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. അപ്പൊ എന്താണ് ആ അന്നം, അത് നമ്മൾ കഴിക്കുന്ന ആ പ്രസാദം, അത് പ്യൂരിറ്റി ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരവും വാക്കും മനസ്സും ഇതൊക്കെ പരിശുദ്ധിയിലേക്ക് കടക്കും. അതിന് ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ പ്രസാദത്തിന് കൊടുക്കണം. എപ്പോഴും നമ്മുടെ ഇസ്കോൺ ക്ഷേത്രത്തിൽ എപ്പോഴും പ്രസാദം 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 പറയും, അല്ലെ? ജനറൽ ആയിട്ട് അത് തന്നെയാണ് അതിന്റെ കാര്യം. കാരണം നമ്മുടെ ഭക്ഷണ രീതി നമ്മൾ മാറ്റണം. 6 തരം രസരുചികളിൽ ഉണ്ട്. അവയിൽ ഒന്നിനാൽ പ്രക്ഷുബ്ധനായാൽ അയാളുടെ ജിഹ വേഗത്തിന് അധീനമായി എന്ന് കഴിഞ്ഞു വരാം. അപ്പൊ ഏതെങ്കിലും ഒന്നിലും നമ്മൾ പെടരുതെന്ന് പറയുന്നത്. ഏത് 6 തരം കാര്യങ്ങളിലും ഒന്നിലും നമ്മൾ പെടരുത്. ചില ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട, ശുക്ലശോണി ഉൽപ്പന്നങ്ങളായ മറ്റു വസ്തുക്കൾ നിർജീവമായ ശരീരരൂപത്തിൽ ഭക്ഷിക്കാനുള്ള താല്പര്യമുള്ളവരായിരിക്കും. ഇപ്പൊ പറഞ്ഞ ചിലവര്, അത് നമ്മൾ ഇതിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, അല്ലെ? രജോ തമോ ഗുണമുള്ളവരുടെ ഭക്ഷണ രീതികളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ രജോ ഗുണമുള്ളവർ ആ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടും, സാത്വിക ഗുണമുള്ളവർ അതേ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടും. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യേണ്ടത്, നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് വരാൻ ശ്രമിക്കണമെങ്കിൽ സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചിരിക്കണം. എന്നാലേ അതാണ് നമ്മളിപ്പോ തന്നെ പറഞ്ഞ പ്രസാദം. ഇപ്പൊ പ്രസാദം കഴിക്കുമ്പോൾ എന്തായാലും ഭഗവാൻ എന്തായാലും പച്ചക്കറി കൊടുക്കാൻ പറ്റും. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് അത് നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ സസ്യാഹാരിയായിട്ട് മാറും. അതിന് പ്രത്യേകിച്ച് ചെയ്യേണ്ടായില്ല, കാരണം അത് കഴിക്കുള്ളൂ നമ്മൾ. അങ്ങനെ അപ്പൊ അതില് താല്പര്യം മറ്റു ചില പച്ചക്കറികൾ, വള്ളികൾ, ഗോശ്രസം മുതലായ താല്പര്യമായിരിക്കും. പക്ഷെ 2 കൂട്ടരും ലക്ഷ്യം ജിഹ സന്ദർപ്പണമാണ്. ഇവർ 2 പേരും ലക്ഷ്യം, അതിന് പറഞ്ഞത് 2 പേരും കഴിക്കുന്നത്, വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും കഴിക്കുന്നത് എന്തിനാ? അവരെ സന്തോഷത്തിന് വേണ്ടി തന്നെയാണ്. അപ്പൊ അത് പറയണാണ്. അപ്പൊ ഇതിൽ പറയണത് പച്ചക്കറി ദാനം, ഗോരസം, ജലീവ് ഭഗവാന് നിവേദ്യം പ്രസാദമായി കഴിക്കാവുന്നതാണ്. അപ്പൊ മറ്റേതും പ്രസാദം ഭഗവാനും ചെയ്യാൻ പറ്റും, നിവേദ്യം ചെയ്യാൻ പറ്റില്ല, അല്ലെ? പക്ഷെ ഇത് നമുക്ക് ഭഗവാൻ പ്രസാദം. അപ്പൊ എന്താണ് ഓട്ടോമാറ്റിക് ആയിട്ട് വെജിറ്റേറിയൻ ആയി മാറുന്നത്. നല്ല രുചിയാണെന്ന് വിചാരിച്ച് പ്രസാദം അധികം കഴിച്ച അയാൾ ജിഹയുടെ പ്രീതിക്ക് അടിമയായിട്ട്. അപ്പൊ അതും ശ്രദ്ധിക്കണം. അപ്പൊ നമ്മള് ജിഹനെ ഏത് രീതിയിലാണ്, എന്ത് പ്രസാദമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പല രീതിയിലുള്ള, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ നിലനിൽപ്പിന് മാത്രമാണെന്നുള്ള രീതിയിൽ നമ്മൾ കഴിക്കണം. അല്ലാതെ നമ്മളെ ടേസ്റ്റിന് വേണ്ടി നമ്മളൊരു ഭക്ഷണം കഴിക്കരുത്. അതാണ് തിരിച്ചു പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമുക്ക് കുറെ പ്രസാദം ഉണ്ടാക്കി നമുക്ക് കഴിക്കാന്നല്ല അതിന്റെ അർത്ഥം. നമുക്ക് കഴിക്കണം നമ്മുടെ ജീവിതത്തിന് വേണ്ടി മാത്രം. അപ്പൊ ഭഗവാൻ എല്ലാം നിവേദിച്ചാണല്ലോ, എന്നാൽ ശരി. അപ്പൊ നമുക്ക് ഇഷ്ടമല്ലാതെ വാങ്ങിച്ച് ഇഷ്ടമുള്ള സാധനങ്ങൾക്ക് മുഴുവനും വാങ്ങിച്ച് ഭഗവാന് കാണിച്ചു കൊടുത്ത് അന്ന് നമുക്ക് മുഴുവനും കഴിക്കാം. അത് പാടില്ല. അതാണ് പറഞ്ഞത്. അത് വീണ്ടും എന്താ, ജിഹ പ്രീതിക്ക് അടിമയായി തീരും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജിഹ അവിടെ നിന്ന് വിട്ടുപോണില്ല. അതാ പറയുന്നത്. രസന പ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ ആകസ്തോടെ കൃഷ്ണൻ ലഭിക്കാൻ പ്രയാസമാണ്. അപ്പൊ ഇങ്ങനെ നടക്കുന്ന വ്യക്തികൾക്ക്, ഈ പ്രത്യേകതയുള്ള രസനനീതിക്കും ഇതിനൊക്കെ വേണ്ടി നടക്കുന്ന വ്യക്തികൾക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ് എന്ന് പറയുന്നതാണ്. അതായത് ചുരുക്കി പറഞ്ഞ ഞങ്ങൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ ഒരിക്കലും ഭഗവാനെ ലഭിക്കില്ല എന്ന് ക്ലിയർ കട്ട് രൂപസ്വാമി നമുക്ക് പറഞ്ഞു തരാണ്. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ബാലന ഗായിബേ ആര ബാലന പാരിബേ. അതായത് ആഡംബരമായി വസ്ത്രധാരണം ചെയ്യരുത്, രുചികരമായ പദാർത്ഥങ്ങൾ അനുഭവിക്കരുത്. ഇതൊക്കെ അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ സിംപ്ലിസിറ്റി, ഐ തിങ്കിങ്, പിന്നെ സിമ്പിൾ ലിവിങ്. വളരെ അതാണ്, അത്രേ ഉള്ളൂ. സിമ്പിൾ, ഒക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം അതേ രീതിയിൽ. കൂടുതൽ ആഡംബരമായിട്ടുള്ള വസ്ത്രാരണം ഇതൊക്കെ എല്ലാതും സിംപ്ലിസിറ്റിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതായത് സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കരുതെന്ന് ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞ ദിലീലിൽ പറഞ്ഞാണത്. പിന്നെ ജനനേന്ദ്രിയങ്ങൾ സൽപുത്രന്മാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക, അല്ലാതെ ഇന്ദ്രിയ പ്രീതിക്ക് ഉപയോഗിച്ചാൽ അയാൾ മായയുടെ ആകപ്പെട്ടതായി കരുതാം. അപ്പൊ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി എന്തും ജനേന്ദ്രിയ എന്തും നമുക്ക് തോന്നിയത് പോലെ ഉപയോഗിക്കാൻ പാടില്ല. എല്ലാത്തിനും അതിന്റെ നിയന്ത്രണങ്ങൾ വേണം. ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയുള്ള വിശേഷ ദിവസങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാം. ഉദരത്തിന്റെ ത്വര
അപ്പൊ വിശപ്പ് വരെ അല്ലെ സാധാരണ. അപ്പൊ വിശപ്പിനെ അങ്ങനെ ഉദരത്തിന്റെ ത്വര നിയന്ത്രിക്കാനുള്ള മാർക്കാണ് നമ്മൾ എന്തുകൊണ്ട് ഏകാദശി ജന്മാഷ്ടമി ഒക്കെ ശരിയാണ്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, ഉപവസിക്കണം ഒക്കെ ശരിയാണ്. അതിൽ കൂടെ നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, നമ്മുടെ ത്വരയെ, അതായത് നമ്മൾ ഉദരത്തിന്റെ ത്വരയെ നമ്മൾ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ സൈഡാണ്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ അതിന് നമ്മള് ഏകദേശം അങ്ങനെ ആചാര്യന്മാരെ അല്ലെ ആവിർഭാവ തിരോധന ദിവസങ്ങളിലൊക്കെ ഉപവാസം നമ്മൾ ചെയ്യും. ഇതൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഹരേ കൃഷ്ണ. എനിക്കിന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ക്ലോസ് ചെയ്യൂട്ടാണ്. ഹരേ കൃഷ്ണ. ഒരു ക്ലാസ്സും കൂടി ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ, ഉദരം, ഉൽപ്പന്നേന്ദ്രിയം എന്നീ 6 കാര്യങ്ങൾ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവന് ഗോസ്വാമി എന്നും ഇന്ദ്രിയയിലെ ആധിപത്യം ഇല്ലാത്തവന് ഗോദാസൻ എന്ന് പറയും. നമുക്കറിയാം അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഗോദാസൻ, ഗോസ്വാമി. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ വിജയിച്ചവൻ. ഗോദാസൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അടിമ. അപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ എല്ലാവരും ഗോദാസന അല്ലെ. നമ്മൾ ഇന്ദ്രിയത്തിന്റെ പിറകെ, ഇന്ദ്രിയങ്ങളുടെ പിറകെയാണ് പോണത്. അപ്പൊ ഈ 6 എണ്ണത്തിന്, ഈ 6 ഇന്ദ്രിയങ്ങൾ, ഈ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 6 ഇന്ദ്രിയങ്ങളെ വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ, ഉദരം, ഉൽപ്പന്നേന്ദ്രിയം, ഈ 6 കാര്യങ്ങളെ നിയന്ത്രിച്ചവന് ഗോസ്വാമികളിൽ നിന്ന് നമുക്ക് പറയാമെന്ന പറഞ്ഞത്. ഗോസ്വാമി എന്ന വാക്കിനർത്ഥം ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നർത്ഥം. ഗോസ്വാമി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ, അല്ലെങ്കിൽ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ അധിപൻ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ, അതിന്റെ ടോപ്പ് ഇരിക്കുന്ന ആളാണ് ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്ന് പറയുന്നത്. അതുപോലെ ഗോക്കൾ. ഗോക്കൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഗോക്കളുടെ, ഗോസ്വാമി എന്ന വാക്കിനാൽ ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഒന്ന് ഇന്ദ്രിയങ്ങളുടെ നാഥൻ, പിന്നെ പരിപൂർണമായ സന്തോഷം ഗോക്കൾ എന്ന് പറയുമ്പോ. ഗോദാസൻ എന്ന് പറയുമ്പോ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ദാസൻ എന്നാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ ദാസന് ഗോദാസൻ എന്ന് പറയും. ഇന്ദ്രിയുടെ പ്രീതിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വയം പ്രയത്നം കൊണ്ട്, പ്രയോജനം കൊണ്ടോ, സമ്മേളനങ്ങൾ കൊണ്ട് കൃഷ്ണബോധനമായി തീരാൻ കഴിയില്ല. വെറുതെ നമ്മ ഒരാളെ എന്താ പറയാ സമ്മേളനം കൊണ്ടോ ഇന്ദ്രിയ പ്രീതിക്ക് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ കൃഷ്ണബോധത്തിൽ എത്താനുള്ള വഴി വളരെ കുറവാണെന്ന് പറയുന്നത്. അതാണ് ചുരുക്കി പറഞ്ഞത്. നമ്മൾ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി മാത്രം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് സൈഡാണ്. ഒന്ന് ഭൗതികത. നമ്മള് ദേവന്മാരെ ആരാധിക്കുന്നുണ്ട് അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് ദേവന്മാരെ ആരാധിക്കുന്നത്? നമ്മുടെ ഓരോ ഭൗതിക ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിക്കാൻ. ഭൗതിക ആഗ്രഹങ്ങൾ സാധിക്കാൻ അല്ലേ? ആണോ? അതാണ് ആൻസർ? അതെ പ്രഭു. അതെ, ഭൗതിക ആഗ്രഹങ്ങൾ സാധിക്കാൻ. അപ്പൊ എന്താണ് ഭൗതിക ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുക? ഇവിടെ പറഞ്ഞതനുസരിച്ച് പിന്നെയും ജന്മമരണ ചക്രത്തിൽ കിട്ടുമോ? അതായത് നമുക്ക് എന്താ കിട്ടൂല? പിന്നെ ഭക്തി കിട്ടില്ല. ഭക്തി കിട്ടൂല, ഭഗവാനെ കിട്ടൂല. അതാണ് ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ്, ഭക്തി കിട്ടൂല. നമുക്ക് ഈ ഇന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളിൽ വീണ്ടും നമ്മൾ കുടുങ്ങും, അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതാണ് ഭഗവതിൽ ക്ലിയർപ്പെടാൻ ഒരു മൂഢന്മാരെന്ന് പറയുന്നത്. ശരിക്കും എന്താണ്? ശരിക്കും അതിന് രണ്ട് സൈഡ് എന്ന് പറയുന്നത്. ഭൗതിക ലോകം വേറെ, ആത്മീയ ലോകം വേറെ. ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും എല്ലാതും വിട്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് കടക്കുള്ളൂ. അപ്പോ അത് നമ്മുടെ ആചാര്യന്മാർ, ഇപ്പൊ നമുക്കറിയാം പ്രഭാത് സ്വാമിയുടെ കഥ തന്നെ നമുക്കറിയാം. ഇതൊക്കെ വിട്ടുവരിക്കോ ശരിക്കും ആചാര്യന്മാരെ അവസ്ഥയിലേക്ക് അവരെത്തും. അതിന് ഈ ആറ് ഗ്രൂപ്പാണ് നമ്മളിവിടെ നിലനിർത്തുന്നത് അല്ലെ. നല്ല ഭക്ഷണം കഴിക്കുക, നല്ലത് കേൾക്കുക, നമുക്ക് ഇഷ്ടത്തിന് ജീവിക്കുക, നമ്മളെ രീതിയിലുള്ള സന്തോഷം എന്ന് പറഞ്ഞത് എന്താ? ഈ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ 6 കാര്യങ്ങളാണ് ശരിക്കും നമ്മുടെ സന്തോഷം, ഭൗതിക സന്തോഷം. ഇത് നിർത്താനാണ് പറഞ്ഞത്. ഇത് നിർത്തിയാല് നമുക്ക് എന്ത് എത്താൻ പറ്റുള്ളൂ? ഗോസ്വാമി അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പ് ചെയ്തിരിക്കണം. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതല്ല ഭക്തി എന്ന് നമുക്ക് ഇതിന് മനസ്സിലാക്കും. അതാണ് രൂപഗോസ്വാമിനോട് ജീവഗോസ്വാമിനോട് രൂപഗോസ്വാമി പറഞ്ഞത്, പണ്ഡിറ്റായി എനിക്കറിയാം, ഞാൻ മറ്റുള്ളവരെ തോൽപ്പിക്കാം എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ തന്നെയാണ്, പിന്നെ നീ വൃന്ദാവനത്തിൽ തന്നെ ജീവിക്കാൻ സെറ്റല്ല എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. ഞാൻ ഇന്ന് ഒരു ക്ലാസ് ഉണ്ട്, അത് കാരണം കൊണ്ടാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം, നാളെ കാണാം. നാളെ വെച്ചിട്ടില്ല മാതാജി ക്ലാസ്? അറ്റൻഡൻസ് ഇല്ലെങ്കിൽ കിട്ടിരുന്നോ? അറിയില്ല, അത് ഞാൻ ചോദിച്ചു. കൃഷ്ണവേണി മാതാജി ഇല്ലേ?
കൃഷ്ണന്ത് മാതാജി സാധനയുടെ ചാർട്ട് ഇട്ടിട്ടുണ്ടല്ലോ പ്രഭു. അല്ലേ? ഓക്കെ. ആ സാധന ഉണ്ട്, അറ്റൻഡൻസ് ഇല്ല. സാധന ചാർട്ടിന്റെ മുകളിലാണ് അറ്റൻഡൻസ് കിടക്കുന്നത്. ഉണ്ടല്ലേ? ഓക്കെ, ശരി. അപ്പൊ നിർത്താണ്. നാളെ നോക്കി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. പ്രഭു മറ്റന്നാളല്ലേ എക്സാം? മറ്റന്നാൾ എക്സാം ചെയ്യാം. 25-ാം തീയതി അല്ലേ പറഞ്ഞത്? 25, 26 എന്ന് പറഞ്ഞത്? 25-ാം തീയതി അല്ലേ? 25. ശരി, നമുക്ക് നിർത്താം. അപ്പൊ വഞ്ചകൽപരൂപച്ച കൃപാചന്ദ്യാപച്ച പതിനാംഭാവനക്ക് വൈഷ്ണവേപ നമാനന്ദകോടി വൈഷ്ണവർക്ക് ദേവഗിരി ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശരി, അപ്പൊ ക്ലാസ്സുള്ള ആരും കൊണ്ടുവരണം.